Okay guys, today we are discussing the question: a sugar jar is in the form of a right circular cone of diameter 60 mm and height 90 mm, and it's rest on HP. An ant starts moving from an extreme left and it's returning to its starting point after moving around it. Find geometrical length of the shortest path that the ant can take. Show the path on both front and top. So for this question, we know we have to find out the shortest path the ant can take to move around the cone. That from the if starting from a point and returning to that point, and it has to move around. So how we find out? So we'll go to the solution. Okay, as said in the question, so an ant start moving from a point, extreme left point, and moving around it and return to that point, so that it has to move around and travel around the surface and return to the same point, and that distance should be shorter distance. So there should be n number of possible ways. This is another path. So there are n number of ways or through the surface. So this is another path. So there are n number of solutions or n number of path that ant can take to move around that point. But in the question, it is said that it should be shortest path. So find out geometrically the shortest path of moving around. So we have to find out the shortest path from the above or from the these paths. So what we do is, first we have to draw the orthographic view. Okay, we could draw the orthography. So draw XY, then we know the diameter of the cone, which is 60. So draw the circle having radius 30 mm, then divide the circle into 8 number of equal divisions, then name that A, B, C, D, E, F, G and H and O. Then project that. We know the height of the solid, which is 90 mm, so 90 mm height. Draw the others. Then name A dash, B dash, C dash, D dash, E dash, F dash, G dash and H dash. So we got orthography and this is O dash. Now we have to draw the development. So we know the development for a cone. We know theta equal to small r by capital L into V60. So here small r equal to radius of base circle. We know the radius of base circle, which is 30 mm, so 30 mm, and L is equal to slant length which we have to measure, and it's almost comes this one, which will be almost 96 to 98 mm, depend upon the accuracy of your drawing. So you'll get all of those things and we'll put on this equation, theta equal to 30 divided by 98 into 360. So from this we'll get theta. This will be 1110.26 degree. So we can divide this value divided by 8, since we have to divided the circle into 8 number of equal parts. So we can divide it by 8. So this divided by 8
110 into 6 divided by 8, which will be almost be 13.77 degree. So this is difficult to take in our protractor, so we have to use an angle bisecting method to find out to divide the development. Okay, we got the angle, so we have to divide that into 8 number of equal parts. So first we have to draw the development. So we know this is the L. So this length is L, the slant length, and we know the theta. So this is arc length. So it is 112. So the end point is E and E. So this is A. So now we have to divide this into 8 number of equal parts. Since it is angle somewhat 13.77 degree, so we can't take it protractor or another thing, so we have to use the angle bisecting method. So as this point O as center, more than this O to A length, draw a small arc, then this 2 points as center, this point as center, draw an arc, and this point as center, draw another arc. You get the angle bisector of this. So this point, now you have to divide into 8 number of equal parts. This point as center, draw another arc, and from this point as center, draw an arc here. This point as center, draw an arc here. This point as center, draw an arc here. So we will get the another angle bisector. Now this point as center, draw an arc here. This point as center, draw an arc here. And this point as center, draw an arc here and here. This point as center, draw an arc here and here. This as center here and this point as center here. So we got 8 angle bisectors. Usually while you are drawing using your exact protractor and compass, you will get usually some of these crossings will be beyond this curve. So while drawing this line, make sure that this line should not cross this curve or this surface. If it is crossed beyond this, you have to rub it off after drawing. If you draw first like this, then you have to rub it off this. So make sure that it is up to the curvature. Then you have to name it A, B, C, D, E, F, G, H, and A. G, H. So it is G, M, H. Well, all around the circle, it is not. That means arc very long. നമ്മൾ ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് ഇങ്ങോട്ടും ചില അറിയാതെ ചിലപ്പോൾ ഇത് ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് വരയ്ക്കും. പക്ഷെ നമുക്ക് ആവശ്യമില്ലാത്ത സാധനമാണ് ഈ ഒരു ലൈൻ എന്ന് പറയുന്നത്. ഇത് ഇതിന്റെ സർഫസിൽ തന്നെ നിൽക്കണം. അപ്പൊ അത് നമ്മൾ വരച്ചാലും പിന്നീട് മായ്ച്ചു കളഞ്ഞു. മാക്സിമം നമ്മൾ വരയ്ക്കാതിരിക്കാൻ ശ്രമിക്കുക. വരച്ചു കഴിഞ്ഞാൽ മായ്ക്കുക എന്ന് പറയുന്നത് ഇതുപോലെ വൃത്തികളാണ്. അതുകൊണ്ട് മായ്ക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ സോ നമുക്ക് ഇത് കിട്ടി. ഇനി നമുക്കറിയാം, വി ഹാവ് ടു ഫൈൻഡ് ഔട്ട് ദ ഷോർട്ടസ്റ്റ് പാത്ത്. സോ സ്റ്റാർട്ടിങ് ഫ്രം എ, എയിൽ നിന്ന് തുടങ്ങി എയിൽ തന്നെയാണ് തീരേണ്ടത്. സോ ഏറ്റവും ഷോർട്ടസ്റ്റ് പാത്ത് എന്ന് പറയുന്നത്, ഇപ്പം ഞാനൊരു വേറൊരു ഫിഗർ റഫായിട്ട് വരയ്ക്കാം, ഇതിനകത്ത് എനിക്ക് മായ്ക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട്. സോ ഇപ്പം ഇങ്ങനെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നതെങ്കിൽ, സോ ഈ എയിൽ നിന്ന് തുടങ്ങി ഈ എയിൽ തന്നെ വരണം. അപ്പം ഇങ്ങനെ ഒരു പാത്ത് ഉണ്ടാവും. ഇങ്ങനെ ഒരു പാത്ത് വരയ്ക്കാം, ഇങ്ങനെ ഒരു പാത്ത് വരയ്ക്കാം, ഇങ്ങനെ വരയ്ക്കാം, ഇങ്ങനെ വരയ്ക്കാം, എങ്ങനെ വേണമെങ്കിലും വരയ്ക്കാം. ഇതിനകത്ത് ഏറ്റവും ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള പാത്ത് എന്ന് പറയുന്നത് ഈ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിരിക്കുന്ന ഈ പാത്ത് ആയിരിക്കത്തില്ലേ. സോ ഈ ഒരു പാത്താണ് ഏറ്റവും ഷോർട്ടസ്റ്റ്. ബാക്കി എല്ലാ പാത്തും ലെങ്ത് കൂടിയതാണ്. സോ നമ്മുടെ ഫൈനൽ ഫിഗറിൽ ദ ഷോർട്ടസ്റ്റ് പാത്ത് എന്ന് പറയുന്നത് ദിസ് ലൈൻ ആണ് ഷോർട്ടസ്റ്റ് പാത്ത് എന്ന് പറയുന്നത്. അപ്പൊ ഷോർട്ടസ്റ്റ് പാത്ത് ഇതായതുകൊണ്ട് നമ്മുടെ സൊല്യൂഷൻ പറയുന്നത് ഇത് രണ്ടും ഇതിന്റെ ഫ്രണ്ട് വ്യൂവിലും ടോപ്പ് വ്യൂവിലും കാണിക്കാനാണ് പറയുന്നത്. സോ ഈ ലൈൻ വരച്ചു കഴിഞ്ഞാൽ വാട്ട് വി ഹാവ് ടു ഡു നെക്സ്റ്റ് ഈസ് നമ്മൾ എല്ലാ പോയിന്റും നമ്പർ ചെയ്യണം. സോ ദിസ് ഇസ് 1, 2, 3, ഡിയിൽ 4, ഇയിൽ 5, 6, 7 ആൻഡ് 8 ആൻഡ് 1. സോ ഇത്രയും പോയിന്റ്സ് ആണ് കിട്ടിയത്. ഇനി അടുത്തത് നമ്മൾ ചെയ്യുന്നത് ഈ പോയിന്റ്സിനെ എല്ലാം നമ്മുടെ
ടോപ്പ് വ്യൂയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. ടോപ്പ് വ്യൂയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഈ വരച്ചിരിക്കുന്ന ഒ എ ഒ ബി ഒ സി ഒ ഡി ഒ ഇ ഒ എഫ് ഒ ജി ആൻഡ് ഒ എച്ച് എല്ലാം സെയിം ലെങ്ത് ആണ്. പക്ഷേ ടോപ്പ് വ്യൂയിലുള്ള ലെങ്ത് എല്ലാം ഡിഫറെന്റ് ആണ്. അതിൻ്റെ അകത്ത് രണ്ട് ലെങ്ത് മാത്രമേ സെയിം ആയിട്ട് വരുന്നുള്ളൂ, അത് ഒ എയും ഒ ഇയും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ പോയിന്റ്സിന് അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുമ്പം എല്ലാം ട്രൂ ലെങ്തിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് വേണം ട്രാൻസ്ഫർ ചെയ്യാനായിട്ട്. സോ നമുക്കിതിനെ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാം. ഓക്കെ, വി ക്യാൻ ട്രാൻസ്ഫർ ദ പോയിന്റ്സ്, വി ക്യാൻ ട്രാൻസ്ഫർ ദ പോയിന്റ്സ്. സോ ഒ എയിലാണ് വൺ വന്നിരിക്കുന്നത്, ആ വൺ എന്ന് പറയുന്ന പോയിന്റ് നമുക്ക് ഇവിടെ മാർക്ക് ചെയ്യാം. സോ വൺ ഡാഷ്. ഒ ബിയിലാണ് ടു, സോ വി ഹാവ് ടു ട്രാൻസ്ഫർ ഇറ്റ് ടു ഒ ബി. ഈ ടു എന്ന് പറയുന്ന പോയിന്റും ഈ എയ്റ്റ് എന്ന് പറയുന്ന പോയിന്റും സെയിം ആയിട്ട് വരും. ഈ സെയിം, നിങ്ങൾ ഹൈറ്റ് നോക്കി കഴിഞ്ഞാൽ ടു ടു ബി ഹൈറ്റും എച്ച് ടു എയ്റ്റ് ഹൈറ്റും സെയിം ആയിരിക്കും. അപ്പൊ നമുക്ക് അത് രണ്ട് കോമ്പസിൽ സെയിം ഒറ്റയടിക്ക് എടുക്കാം. ഒ ബി ഒ ടു ടു എടുക്കാം. ഈ ഒ ടു ടു നമ്മള് ഒ ഇയില് മാർക്ക് ചെയ്യാം. ഒ ഇയില് മാർക്ക് ചെയ്തിട്ട് അതിനെ ഹൊറിസോണ്ടൽ ആയിട്ട് നമ്മൾ മൂവ് ചെയ്യാം. അതാണ് നമ്മൾ ആദ്യം പറഞ്ഞ കാര്യം. ഈ ഒ ബി എന്ന് പറയുന്നത് ഇവിടത്തെ ഒ ബിയും ഇവിടത്തെ ഒ ബിയും തമ്മിൽ ഡിസ്റ്റൻസ് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഒ ഇയും ഒ ബിയും ഒ എയും ആണ് ട്രൂ ലെങ്ത്. അതിലേക്ക് കൊണ്ടുപോയിട്ട് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാം. സോ യു ഗെറ്റ് ടു ആൻഡ് എയ്റ്റ്, ബോത്ത് ആർ സെയിം. സിൻസ് ത്രീയും സെവനും സെയിം ആണ്, അതും നമ്മൾ ഇവിടെ കൊണ്ടുവരിക. വീണ്ടും ട്രാൻസ്ഫർ ചെയ്യാം. വി ഗെറ്റ് ത്രീ ആൻഡ് സെവൻ, ത്രീ ഡാഷ് ആൻഡ് സെവൻ ഡാഷ്. ദെൻ ഫൈവും, സോറി ഫോറും സിക്സും അതും ഇവിടെ കൊണ്ടുവരിക. ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാം. വിൽ ഗെറ്റ് ഫോർ ആൻഡ് സിക്സ് ഹിയർ ആൻഡ് ഫൈവ് ഡയറക്റ്റ്ലി ഈര് തന്നെയാണ്, അത് ഇവിടെ കൊണ്ടുവരിക. വിൽ ഗെറ്റ് ഫൈവ്, ഫൈവ് ഡാഷ്. സോ അതെല്ലാം കൂടെ നമ്മളൊരു ജോയിൻ ചെയ്യുമ്പോൾ നമുക്കൊരു കർവ് ഇതുപോലൊരു കർവ് കിട്ടും. ഇനി ഇതിനെ നമ്മൾ നേരെ താഴേക്ക് ഡ്രോപ്പ് ചെയ്യാം. അപ്പം ഇവിടെ നിന്ന് നേരെ താഴേക്ക് കൊണ്ടുവരുന്നത് ഇപ്പോൾ ടോപ്പ് വ്യൂയിൽ നമ്മൾ കാണിക്കണം. ഇപ്പോൾ പോയിന്റ് വൺ ഇവിടെ തന്നെ കിട്ടും. ടൂവും എയ്റ്റും, ടു എന്ന് പറയുന്നത് ഒ ബിയിലാണ് ടു, ഒ എച്ചിലാണ് എയ്റ്റ്. നേരെ താഴേക്ക് കൊണ്ടുവരുമ്പം ഒ ബിയിൽ ടൂവും ഒ എച്ചിൽ എയ്റ്റും കിട്ടും. ദെൻ ഈ ഫോറും സിക്സിനെയും കൊണ്ടുവരാം. ഫോറും സിക്സും താഴേക്ക് വരുമ്പോൾ ഫോർ എന്ന് പറയുന്നത് ഒ ഡിയിലാണ് ഫോർ, ഫോർ ഇവിടെ വരും. ഒ എഫിലാണ് സിക്സ്, ഇവിടെ വരും. നേരെ താഴേക്ക് വരുമ്പം ഫൈവ് എന്ന് പറയുന്ന ഒയിലാണ്, ഫൈവ് ഇവിടെ കിട്ടും. ഇനിയുള്ളത് ത്രീയും സെവനും നമുക്കറിയാം. ഈ ത്രീയും സെവനെ നമ്മൾ ഇവിടെ ഈ വെർട്ടിക്കൽ ആയിട്ടുള്ള എഡ്ജിലായതുകൊണ്ട് ഇതിനെ നേരെ താഴേക്ക് ഡ്രോപ്പ് ചെയ്താലും ക്രോസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇതിനെ നമ്മൾ നേരെ താഴേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരുന്നു. ഈ പോയിന്റ് ഓ തൊട്ട് ഈ പോയിന്റ് വരെയുള്ള ഡിസ്റ്റൻസ് കോമ്പസിലെടുത്ത് ഒരാർക്ക് വരെ. അപ്പൊ നമുക്ക് ഇവിടെ ത്രീ കിട്ടും, ഇവിടെ സെവൻ കിട്ടും. ഇതെല്ലാം ജോയിൻ ചെയ്യാം. ഈ കിട്ടിയതാണ് ടോപ്പ് വ്യൂ, ഇത് ഫ്രണ്ട് വ്യൂ ആൻഡ് ഡെവലപ്മെന്റ് ഓഫ് ദ സെക്കൻഡ് സെക്ഷൻ. മിക്കവാറും യൂണിവേഴ്സിറ്റി ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ ഷോർട്ടസ്റ്റ് പാത്ത് ചോദിക്കാനായിട്ടുള്ളത്. ഇതുപോലെ തന്നെ വേറൊരു ക്വസ്റ്റ്യൻ കൂടെ ഇതിന്റെ ചോദിക്കാറുണ്ട്. സിലിണ്ടറിന്റെ അകത്ത് രണ്ട് പ്രാവശ്യം ചുറ്റി ഓപ്പോസിറ്റ് കോർണർ പോയിന്റ്, അതായത് ഒരു വെർട്ടിക്കൽ സിലിണ്ടർ, ഒരു വെർട്ടിക്കൽ സിലിണ്ടർ ഉണ്ടെങ്കിൽ ഈ സിലിണ്ടറിന്റെ ഒരു പോയിന്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അതിന്റെ ഓപ്പോസിറ്റിലുള്ള ഈ പോയിന്റിൽ വരണം, അതായത് എയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ബിയിൽ വരണം. ദെൻ ഇതിന്റെ രണ്ട് പ്രാവശ്യം ചുറ്റണം. അപ്പൊ രണ്ട് പ്രാവശ്യം ചുറ്റുകയാണെങ്കിൽ രണ്ട് ഹെലിക്സ് വരും. ഇങ്ങനെ ചുറ്റി ഇവിടെ വരണമെങ്കിലുള്ള പാത്ത് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ട് ഒരു ക്വസ്റ്റ്യനാണ് യൂണിവേഴ്സിറ്റിക്ക് ചോദിക്കാറുണ്ട്. ഇങ്ങനത്തെ രണ്ട് ക്വസ്റ്റ്യൻ ആണ് ഈ ആൻഡിന്റെ ഇതിൽ ചോദിക്കാറുള്ളത്. ഡെവലപ്മെന്റിൽ ചോദിച്ച് കണ്ടിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻ ആണിത്. അത് അടുത്ത സൊല്യൂഷനായിട്ട് നമുക്ക് ചെയ്യാം.